അങ്കിളിന്റെ മകളുമായിട്ടുള്ള കല്യാണം ഡാഡിയുടെ മകനുമായിട്ട് നടക്കുന്ന ഡാഡി വാക്ക് തന്നെയല്ലേ? എങ്കിൽ ആ കല്യാണം നടന്നിരിക്കും. പക്ഷേ മൂത്ത മകനുമായിട്ടല്ല, ഇളയ മകനുമായിട്ട്. ഞാൻ രുദ്രൻ ഒബ്രോയ്, അങ്കിളിന്റെ മകൾ സോണിയുമായിട്ട് കല്യാണം കഴിക്കാൻ തയ്യാറാണ്. രുദ്രൻ പറയുന്നത് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? സോ രുദ്രന് ഇതിൽ യാതൊരു പ്രോബ്ലം ഇല്ല. പെൺകുട്ടിയാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. അത് മാത്രമല്ല, പേരും പെരുമയുള്ള ഒരു കുടുംബത്തിലെ രുദ്രൻ അവർക്ക് പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. പെർഫെക്റ്റ് മാച്ച്. നമസ്കാരം, നിങ്ങൾ ഏവർക്കും വീണ്ടും ഓബ്രോയ് കിച്ചണിലേക്ക് സ്വാഗതം. സ്വാഗതം. താങ്ക് യു ഫോർ ദ ഹെൽപ്പ്. വീണ്ടും നിങ്ങളെ ഓബ്രോയ് കിച്ചണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ഹെഡ് ഷെഫ് ഇന്നിവിടെ ഭക്ഷണം പാകം ചെയ്യുന്നില്ല. അദ്ദേഹം അവിടെ ഇരുന്ന് പല രീതിയിൽ മുഖം വീർപ്പിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു കവിത ഓർമ്മ വന്നത്. നമ്മുടെ കിച്ചണിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ചിലപ്പോൾ അദ്ദേഹം നമ്മളെയും നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തെയും അദ്ദേഹം നോക്കുന്നു. നിങ്ങളിവിടെ എന്തായി ചെയ്തോണ്ടിരിക്കുന്നത്? ഭക്ഷണം പാകം ചെയ്യാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്? റിലാക്സ് ശിവേട്ടാ, റിലാക്സ്. ഇത്രയും നാളും ശിവേട്ടൻ ശിവേട്ടന്റെ സ്റ്റൈലല്ലേ ഭക്ഷണം പാകം ചെയ്തത്? ഇന്ന് റൂഡിയുടെ സ്റ്റൈലുള്ള ഭക്ഷണമാണ് കാണാൻ പോകുന്നത്. ആ തരൂ ഗാർലിക് പൗഡർ. അതിൽ ഗാർലിക് പൗഡർ അല്ല, ബേസിലാണ് ഇടേണ്ടത്. അനികേട്ടി, ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടം വന്നെങ്കിലും ഉണ്ടല്ലോ, സഹിച്ചെന്നിരിക്കും. പക്ഷെ കിച്ചണിൽ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ ആക്ഷൻ കണ്ടപ്പോ കാര്യം മനസ്സിലായില്ലേ? അവിടെ പറയുന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടോ? ഓക്കെ, നീ എന്തായി ചെയ്യുന്നത്? എനിക്കത് കണ്ടുവെക്കാമേ. എന്താ പറഞ്ഞ? ഞങ്ങളല്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്, താൻ എന്തിനാ അതിന്റെ ഇടയിൽ കയറി ഇങ്ങനെ തള്ളാൻ വരുന്നത്? ഭക്ഷണം നീ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഈ ലേഡിൽ വെച്ച് എന്തിനാ ഇങ്ങനെ കുത്തുന്നത്? എല്ലാരും കിച്ചൺസിലാണോ? അതെ എന്റെ വല്യേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് കരുതി. എന്താ ഉണ്ടാക്കുന്നെന്ന് ഞാനും കൂടി നോക്കട്ടെ. എന്റെ വിശപ്പൊക്കെ പോയി. താങ്ക് യു. ഡീൽ ഈസ് ഡൺ. അവര് വരുന്നുണ്ട്. താങ്ക് യു സോ മച്ച് ശ്വേത. താങ്ക് യു. Anything for you, Devan. You have no idea. ഈ ഡീൽ നടന്നു കഴിഞ്ഞാൽ ബിസിനസ്സിൽ ദേവൻ ശിവനേക്കാൾ ഒരുപാട് മുകളിലെത്തും. ബട്ട് വൺ തിങ്, ഓംകാരെ എങ്ങാനും നോ എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാനാവാത്ത ലോസ് ഉണ്ടാവും. യു ഹാവ് ടു മേക്ക് ഷുവർ ഓംകാരെ ഈ കല്യാണത്തിന് സമ്മതിച്ചിരിക്കണം. നീ അതോർത്ത് വിഷമിക്കുന്നു വേണ്ട ശ്വേത. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. ഓംകാര വിൽ സേ യെസ് ബിക്കോസ് ഹി ഹാസ് ടു സേ യെസ്. സൗമ്യ, എന്താ വെല്ലേട്ടാ? ഒരു സംശയം ചോദിക്ക. ഇത്രയധികം ഡിഷസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഡോണ്ട് വെറി, ഈ ഉണ്ടാക്കുന്നതൊക്കെ കഴിക്കാൻ പറ്റുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, കാരണം ഈ പെസ്റ്റോ എല്ലാരും ബേസിലിട്ട് കണ്ടില്ല. ഇട്ടില്ല വെല്ലേട്ടാ, ഞാൻ തന്നെ ഇട്ടത്. ഇതാ നോക്കി. അയ്യോ, എന്തുപറ്റി? എനിക്കൊരു തെറ്റ് പറ്റി. ഞാനിട്ടത് മല്ലിപ്പൊടിയായിരുന്നു. മാറി ഔട്ട് ഓഫ് യുവർ മൈൻഡ്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇവളെ കൊണ്ടൊന്നും സർക്കസ് നടക്കുന്നേ. അതൊന്നുമില്ല, ഞങ്ങള് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. എനിവേ, വൈകിട്ട് കുറച്ച് ഗസ്റ്റ് ഡിന്നറിന് വരുന്നുണ്ട്, എന്തുണ്ടാക്കിയാലും നന്നായിരിക്കണം. ഡൻ. ഗസ്റ്റോ? ആര്? മിസ്റ്റർ ശേഖറാണ് വരുന്നത്. ഓമിന്റെ മാരേജിനെ പറ്റി സംസാരിക്കാനാ. വലിച്ചാ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു? ഇതിലിപ്പോ ഇത്ര ചിന്തിക്കാൻ എന്തായിരിക്കുന്നു?
അവർക്ക് മറ്റന്നാൾ വരാൻ അസൗകര്യമായതുകൊണ്ട് ഇന്ന് വരുന്നു, അത്ര തന്നെ. അത് മാത്രമല്ല, അവർക്ക് ഈ ബന്ധത്തിൽ വലിയ താല്പര്യമുണ്ട്. താല്പര്യമുണ്ടെന്ന് വെച്ച് നിങ്ങൾ ഈ വിവാഹത്തെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തോന്ന് പറയാൻ? പറയാനുള്ളതല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഡിസിഷനും എടുത്തു. അതെങ്ങനെ വലിച്ച? ഞാൻ വലിച്ചനോട് പ്രത്യേകം പറഞ്ഞിരുന്നല്ലോ. ചെയ്തു കൂട്ടിയതൊക്കെ ശിവൻ അറിയാലോ. ഞാൻ ആരെ കുറിച്ചാ സംസാരിക്കുന്നെന്നും അറിയാം. സ്വന്തം അച്ഛനു വേണ്ടി അവൻ ഇത്രയെങ്കിലും ചെയ്തു തരണ്ട ശിവ. ആ പിന്നെ നിന്റെ മറുപടി നോന്നായിരിക്കരുത്. നീ കാരണം ഞാൻ ഒരുപാട് അപമാനങ്ങൾ സഹിച്ചു. ഇനി ആ ശേഖറിന്റെ മുന്നിൽ കൂടി എന്നെ അപമാനിക്കാൻ നോക്കരുത്. ഞാൻ ഈ കല്യാണം കഴിക്കുന്ന ആരും പ്രതീക്ഷിക്കണ്ട. ഓം റിലാക്സ്. ജസ്റ്റ് ഓംകാരുടെയും സോണിയുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞ ഉടൻ നമുക്ക് ഈ ഡീലങ്ങ് ഉറപ്പിക്കാം. വിവാഹം കഴിഞ്ഞാൽ ഉടൻ തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യാം. മിസ്റ്റർ ഒബ്റോയ്, ഇനി നിങ്ങളെ ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് ബിസിനസ് മാൻ ആവുന്നതിൽ നിന്നും ആർക്കും തടയാനാവില്ല. എന്നാ പിന്നെ ഇനി വൈകിക്കുന്നതിനാ? എത്രയും പെട്ടെന്ന് നമുക്കിത് ഉറപ്പിക്കാം. ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് നിശ്ചയം നടത്തിയിട്ട് മടങ്ങിയ പോരെ. ദാറ്റ്സ് എ വെരി ഗുഡ് ഐഡിയ. അല്ല, നമ്മുടെ ഓംകാരി എവിടെയാണ്? വിളിക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ. യാ, ഹീ ഷുഡ് ബി ഹിയർ. ഓം, മീറ്റ് സോണിയ. ഓം, ഇതാണ് സോണിയ ശേഖർ, മിസ്റ്റർ ശേഖറിന്റെ മകൾ. ഇവളെയാകും നീ വിവാഹം ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ വിവാഹത്തിന് തയ്യാറല്ല. Mr. Obroy, what is this? Nothing, Mr. Shekhar. He is just kidding. Om, nammal idu discuss cheythu kaiyina kaariyana. Discuss? Nammal discuss cheyalla cheythathu. Ningal ennodu order cheyirunnu, Mr. Obroy. പക്ഷെ ഞാൻ ആരുടെ ഓർഡർ അക്സെപ്റ്റ് ചെയ്യാറില്ല. ഞാൻ എന്റെ മനസാക്ഷി പറയുന്നത് മാത്രമേ ചെയ്യുള്ളൂ. എന്റെ മനസാക്ഷി ചെയ്യരുതെന്ന് പറയുന്ന ഒരു കാര്യത്തെ ഞാൻ ഒരിക്കലും ചെയ്യുന്ന വിചാരിക്കണ്ട. മിസ്റ്റർ ശേഖർ, I'm really sorry, എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. What nonsense, Mr. Obroy. ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യാനാണോ നിങ്ങൾ ഇവിടെ വിളിച്ചു വരുത്തിയത്? പിന്നെ താങ്കളുടെ സെക്രട്ടറി സ്വേര ഞങ്ങളെ കൂടെ കൂടെ ഫോൺ ചെയ്ത് വിളിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഓംകാരോട് സംസാരിക്കാമായിരുന്നു. ഇത് ശ്വേതയുടെ കുറ്റമല്ല. വാസ്തവത്തിൽ എന്റെ മകന്റെ വിവാഹക്കാര്യത്തെ കുറിച്ച് ഞാൻ തന്നെ ഡീൽ ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. വിവാഹം നിങ്ങളുടേതല്ല മിസ്റ്റർ ഒബ്റോയ്, നിങ്ങളുടെ മകന്റേതാണ്. പക്ഷെ അയാൾ ഈ വിവാഹത്തിന് തയ്യാറല്ല എന്നെനിക്ക് വ്യക്തമായി മനസ്സിലായി. ഇറ്റ് ഈസ് ടു മച്ച്. നിങ്ങൾ ആരെയാണ് ശത്രുവാക്കിയതെന്ന് നിങ്ങൾക്കറിയില്ല മിസ്റ്റർ ഒബ്റോയ്. എന്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാവല്ലോ. ഐ എം ശേഖർ. വലിയ വലിയ കൊമ്പന്മാരെ ഞാൻ അടക്കിയിട്ടുണ്ട്. ഐ വോണ്ട് ഫോർഗെറ്റ് അബൌട്ട് ദിസ് തിങ് മിസ്റ്റർ ഒബ്റോയ്. ആൻഡ് ഐ വിൽ മേക്ക് ഷുവർ നിങ്ങളുമായി ഇനി ആരും ബിസിനസ് ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. മിസ്റ്റർ ശേഖർ, ഒരു മിനിറ്റ്, നമുക്കിത് സംസാരിക്കാൻ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മിസ്റ്റർ ശേഖർ, നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവും, ദാറ്റ് ഈസ് കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈഡ്. പക്ഷേ ഓമും സോണിയും തമ്മിൽ നേരത്തെ ഒരു പ്രാവശ്യം പോലും നേരിട്ട് കണ്ടിട്ടില്ല. പരസ്പരം അറിയാതെയും മനസ്സിലാക്കാതെയും വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് മാത്രമാണ് ഓം പറ്റില്ല എന്ന് പറഞ്ഞത്. ബട്ട് വി ഹാവ് വൺ മോർ ഓപ്ഷൻ. അത് യെസിനും നോക്കും ഇടയിലുള്ള ഓപ്ഷനാണ്. നമുക്ക് ആലോചിച്ചതിനൊരു മറുപടി കണ്ടെത്താം. എൻ്റെ അഭിപ്രായത്തിൽ ഓമിനും സോണിയയ്ക്കും ഇതിനുവേണ്ടി കുറച്ച് സമയം കൊടുക്കണമെന്നാണ്. അതിലൂടെ അവർക്ക് പരസ്പരം മനസ്സിലാക്കാനും അറിയാനും സാധിക്കുമല്ലോ. മിസ്റ്റർ ശേഖർ, ട്രസ്റ്റ് മൈ വേർഡ്, എൻ്റെ മകൻ നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ കഴിച്ചിരിക്കും. ഞാൻ ചെയ്യുന്നു, പ്രതീക്ഷിക്കണ്ട. Om, just give me a minute. Let me handle this, please. Mr. Shekhar, ഒരു കൺക്ലൂഷൻ എത്തുന്നതിന് മുൻപ് നമ്മൾ ഇത്രയും ധൃതി പിടിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. ധൃതി ഞങ്ങൾക്കായിരുന്നില്ല, നിങ്ങൾക്കായിരുന്നു തുടക്കം. അതുകൊണ്ടാണല്ലോ ഈ ബന്ധം ഉറപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൂടെ കൂടെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നത്. എനിവേ, ഈ ബന്ധത്തിന് ഇനി ഞങ്ങൾക്ക് താല്പര്യമില്ല. Let's go. No, please wait, Mr. Shekhar. ഓംകാർ ഈ വിവാഹത്തിന് സമ്മതിക്കും. Just give me a minute.
വാട്ട്സ് റോങ് വിത്ത് യു? എന്താ നിന്റെ പ്രോബ്ലം? മിസ്റ്റർ ശേഖരന്റെ മുന്നിൽ വെച്ച് എന്നെ നീ അപമാനിക്കരുതെന്ന് നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ? ഞാനത് ഉടനെ അനുസരിക്കും വിചാരിച്ചു. നീ അനുസരിച്ചേ പറ്റൂ. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാ, ദേവൻ ഒബ്രോയിയുടെ മകൻ ആരെ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവകാശം എനിക്കുണ്ട്. നിങ്ങൾക്ക് ഇതിനെന്നെ നിർബന്ധിതനാക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കും പലതും ചെയ്യേണ്ടി വരും. അത് എന്നോട് പറയേണ്ട കാര്യമില്ല മിസ്റ്റർ ഒബ്രോയി. ഓർമ്മ വച്ചപ്പോ മുതൽ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്ന കണ്ട് വളർന്നവനാണ്. ഹൗ ഡെയർ യു? ഇങ്ങനെയാണ് സ്വന്തം അച്ഛനോട് സംസാരിക്കേണ്ടത്? ദേവൻ, പ്ലീസ് ദേവൻ, നമുക്ക് അവനെ പറഞ്ഞു മനസ്സിലാക്കാം. അമ്മയത് കണ്ടോ? മോൻ അറിയോക്കെ? നീ ഈ കല്യാണം കഴിച്ചിരിക്കും. ദാറ്റ്സ് ഫൈനൽ. സ്റ്റോപ്പ് ദിസ് മിസ്റ്റർ ഒബ്രോയി. എനഫ്. എനിക്ക് ഈ ഡീൽ എന്റെ മകളുടെ സന്തോഷത്തെക്കാൾ വലുതല്ല. നിങ്ങളുടെ മകൻ ഓംകാരിക്ക് തന്നെ ഈ വിവാഹത്തിന് സമ്മതമല്ലെങ്കിൽ പിന്നെ എന്റെ മകൾക്ക് അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും? നോ, വി ആർ നോട്ട് ഇൻട്രസ്റ്റഡ്. താങ്ക് ഗോഡ്. കം. ഒരു മിനിറ്റ്. ഡാഡി നിങ്ങൾക്ക് വാക്ക് തന്നതല്ലേ? ഡാഡിയുടെ മകൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചിരിക്കും. ഡാഡി നിങ്ങൾക്ക് തന്ന വാക്ക് തെറ്റില്ല. മൂത്തയാള് തയ്യാറല്ലെങ്കിൽ ഇളയാൾ അതിന് തയ്യാറാണ്. ഞാൻ രുദ്രൻ ഒബ്രോയ് നിങ്ങളുടെ മകൾ സോണിയ ശേഖറുമായുള്ള വിവാഹത്തിന് സമ്മതമാണ്. എന്റെ ഒരു മകൻ ഒന്നിനും കൊള്ളാത്തവനായാലെന്താ? എന്റെ ഇളയ മകൻ താങ്കളുടെ മകളെ വിവാഹം കഴിക്കും. നിങ്ങൾക്ക് ഈ കല്യാണത്തിലും ഡീലിലും എതിർപ്പില്ലാന്ന് വിശ്വസിക്കുന്നു? ഇല്ല, ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. ബട്ട് ഐ ഹോപ്പ് താങ്കളുടെ ഈ ഇളയ മകൻ മൂത്ത മകനെ പോലെ വിവാഹം വേണ്ടെന്ന് വെക്കുകയൊന്നുമില്ലല്ലോ. ഒന്നോട്ടക്കാലനെയായെന്ന് വെച്ച് രുദ്രൻ ഒബ്രോയി നിങ്ങളെ ഇനി നിരാശപ്പെടുത്തില്ല. യു ഡോണ്ട് വറി, ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവാഹമായിരിക്കും. എന്നാൽ പിന്നെ നാളെ തന്നെ നമുക്ക് വാക്കുറപ്പിക്കാം. ഞാൻ ആ നാളെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മിസ്റ്റർ ശേഖർ. സമനില തെറ്റിപ്പോയ രുദ്ര, നീ എന്താ പറഞ്ഞത്? അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയാമോ? എനിക്കറിയാം ശിവേട്ടാ, ശേഖറിന്റെ മകളെ ഞാൻ വിവാഹം കഴിക്കണം. അതാണോ ബിഗ് ഡീൽ? വാട്സ് ദ ബിഗ് ഡീൽ? കല്യാണം എന്ന് പറഞ്ഞത് വെറും തമാശയാണെന്നാണ് നീ കരുതിയിരിക്കുന്നത്? കല്യാണം എന്ന് പറയുന്നത് എടുത്ത ചാടി എടുക്കേണ്ട തീരുമാനമല്ല രുദ്ര. അല്ല, നിങ്ങളെല്ലാരും ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്ന എന്തിനാ? ഇവിടെയുള്ള കോടിക്കണക്കിന് ആളുകൾ അറേഞ്ച് മാരേജ് അല്ലേ? ശരിയാണ്, പക്ഷെ അവരിൽ ഒരാൾ പോലും നിന്നെ പോലെ സ്റ്റുപ്പിഡ് അല്ല. പഠിത്തം കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് അവന് കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റില്ലെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട്. ഡോണ്ട് ബി സ്റ്റൂപ്പിഡ്, ഓക്കേ? ഇത് വെറും കല്യാണമല്ല, അത് നിനക്ക് അറിയാനുള്ള കാര്യമാണ്. ഇറ്റ്സ് എ ബിസിനസ് ഡീൽ. ബിസിനസ് ഡീൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, അതൊന്നും ഫേസ് ചെയ്യാൻ നീ ആയിട്ടില്ല. അതിന് മാത്രം നീ വലുതായിട്ടില്ല. നീ ഇപ്പോഴും കുഞ്ഞാ. നീ ഇങ്ങനെ ഒരു കല്യാണത്തിന് പ്രിപ്പയർഡ് അല്ല, ഓക്കേ? ദേവേട്ടനും ജാനകിയടുത്തേക്കും രുദ്രനും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പുറത്തുള്ളവരൊക്കെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? Now this is final. ശേഖറിനെ കണ്ട് വിവാഹത്തിന്റെ ഡേറ്റ് തീരുമാനിക്കാൻ പോവാ. ആയിക്കോട്ടെ പപ്പ.
ശിവം പറഞ്ഞതാ ശരി. ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാനുള്ള സമയം എപ്പോഴും വൈകിട്ടില്ല. രുദ്ര, ഒരു ബിസിനസ് ഡീലിന് വേണ്ടി നീ നിന്റെ ജീവിതം തുലച്ചു കളയരുത്. ഓം പ്ലീസ്, ഞാൻ നിങ്ങളെക്കാളും ഇളയതാണ്, സമ്മതിക്കുന്നു. പക്ഷെ ഞാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും എന്നെ എപ്പോഴും കുഞ്ഞിനെ പോലെ കരുതുന്നത്. പക്ഷേ ശിവട്ടാ, പ്ലീസ്, എനിക്ക് അത്യാവശ്യം പ്രായമൊക്കെയായി. നിങ്ങളെല്ലാവരും ഫാമിലിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ? ഓം ഈ കല്യാണത്തിന് തയ്യാറായിരുന്നില്ല. അതിനുവേണ്ടി ഓം തലതാഴ്ത്തി നിൽക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അതുപോലെ പപ്പ ഇൻസൾട്ട് ആവുന്നത് കാണാനും എനിക്ക് പറ്റില്ല. ഞാനതിന് സമ്മതം പറഞ്ഞപ്പോൾ പപ്പയുടെ അഭിമാനവും ഓമിന്റെ ജീവിതവും രക്ഷപ്പെട്ടില്ലേ? എന്നാലും ഒരിക്കൽ വിവാഹം കഴിക്കണ്ടേ ശിവേട്ടാ? അപ്പോ ഇപ്പൊ പപ്പ പറയുമ്പോ കഴിച്ചാലെന്താ? മോനെ രുദ്ര, നീ ഇത്രയും വളർന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഐ റിയലി അപ്രീഷിയേറ്റ് യുവർ ഇന്റൻഷൻസ് മോനെ. വിവാഹം എന്ന് പറയുന്നത് അതൊരു വലിയ ഡിസിഷൻ അല്ലേ? അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ. തീരുമാനം തെറ്റായി പോയാ പിന്നീട് അതോർത്ത് നീ എന്നും ദുഃഖിക്കേണ്ടി വരും. ഇതാണ് നിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം ജാനകി. നീ എപ്പോഴും എന്റെ മക്കളെ എനിക്കെതിരെ തിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. രുദ്രൻ എന്ന് തികച്ചും ശരിയായതും വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു തീരുമാനം എടുത്ത് എന്റെ മാനം കാത്തു. എന്നാ നീ അവന്റെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുകയാണ്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല ദേവൻ. നീ അത് തന്നെയാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. ഓക്കേ, കാൻ വി ഓൾ റിലാക്സ് പ്ലീസ് ഹിയർ? ഇങ്ങനെ പരസ്പരം വഴക്കിടുന്നതിനേക്കാളും ഈ പ്രോബ്ലത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തല്ലേ നമ്മൾ വേണ്ടത്. പ്രോബ്ലം? എന്ത് പ്രോബ്ലം? എല്ലാം ശരിയായിട്ട് നടക്കുന്നു. ശേഖറും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ രുദ്രനോ? ഈസ് ഹി ഹാപ്പി? നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടയ്ക്കേറി സംസാരിക്കുന്നേ? അച്ഛനും മോനും പ്രോബ്ലം ഇല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. മോം പ്ലീസ് ക്ഷമിക്കണം. ഇടയ്ക്ക് കയറി പറയുന്നതിന് എന്നോട് ക്ഷമിക്കണം. ശിവൻ രുദ്രന്റെ മൂത്ത ഏട്ടനല്ലേ? രുദ്രന്റെ തീരുമാനത്തിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനും മൂത്ത ഏട്ടന് അവകാശം ഉണ്ടല്ലോ ആന്റി. നീ ഈ കാര്യത്തിലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. This is our personal family matter. സോറി ദേവനങ്ങൾ, പക്ഷേ രുദ്രന്റെ തീരുമാനത്തിൽ എന്തൊക്കെയോ പന്തിയേടുകൾ ഉണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ടെങ്കിൽ മൂത്ത ഏട്ടൻ എന്ന നിലയ്ക്ക് അനിയന് നേരായ മാർഗം കാണിക്കാൻ ശിവന് കഴിയും. വിവാഹബന്ധം ശരിയായില്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതം തന്നെ തകർന്നു പോകും. പിന്നീടിരുന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് രുദ്രൻ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇറ്റ്സ് ഓക്കേ അനുകരുതി, ഞാൻ എന്താ ചെയ്യുന്നെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. ഇല്ല രുദ്ര, നിനക്കൊന്നും അറിയില്ല. തീരുമാനം എടുക്കാൻ എളുപ്പമാ, പക്ഷെ ജീവിതത്തിൽ എന്നും ആ തീരുമാനം ശരിയായിരിക്കണം. പിന്നീട് ഒരിക്കലും തെറ്റിയെന്ന് പറയാൻ പാടില്ല. എന്നെങ്കിലും ഒരിക്കൽ പ്രശ്നത്തെ ഫേസ് ചെയ്യേണ്ടി വരില്ലേ ഏട്ടത്തി? ഓമും ശിവേട്ടനും ഒക്കെ എന്നെ എത്ര നാൾ ഇങ്ങനെ രക്ഷിക്കും? എനിക്കും ചില റെസ്പോൺസിബിലിറ്റീസ് ഇല്ലേ? പ്ലീസ് രുദ്ര, ഇത്രയും വലിയൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. ഒന്നാമത്തെ കാര്യം, നീ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതാ. നിന്റെ ഡിവോഴ്സ് ഒന്ന് ഫൈനൽ ആയിക്കോട്ടെ, എന്നിട്ട് നീ എവിടെയാ ഇരിക്കണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കേ മോം പ്ലീസ്, ഇപ്പോൾ ഇവിടെയുള്ള പ്രോബ്ലത്തെ പറ്റി മാത്രം സംസാരിച്ചാ മതി. രുദ്ര, നീ വിവാഹത്തിന് തയ്യാറാണോ? അതെ. ആരിഷോ, ദേവേട്ടനും ജാനകിയടുത്തേക്കും രുദ്രനും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പുറത്തുള്ളവരൊക്കെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? Now this is final. ശേഖറിനെ കണ്ട് വിവാഹത്തിന് ഡേറ്റ് തീരുമാനിക്കാൻ പോവുക. ആയിക്കോട്ടെ പാപ്പ. ഇനി ഇതിനെപ്പറ്റി ഒരു ചർച്ച ഇവിടെ വേണ്ട. രുദ്രന് പ്രശ്നമില്ല, സോ ഐ ആം ഓക്കേ. അതുകൊണ്ടെന്താ രുദ്രൻ അതിൽ പ്രോബ്ലം ഒന്നുമില്ലല്ലോ? പ്രോബ്ലം ഉണ്ടാകാനും വഴിയില്ല.
ആ പെൺകുട്ടി നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാ, കുടുംബ മഹിമയും സമ്പത്തും വേണ്ടുവുള്ളതുണ്ട്. സോ രുദ്രൻ അവൾ പെർഫെക്റ്റ് മാച്ച് ആണ്. പെർഫെക്റ്റ് മാച്ച്. ഓക്കേ, യു ആർ റൈറ്റ്സ്. കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് കുടുംബവും പാരമ്പര്യവും സ്റ്റാൻഡേർഡും ഒക്കെ. അതെല്ലാം ആ പെൺകുട്ടിക്കുണ്ട്. സ്വന്തമായിട്ടൊരു കുടുംബം പോലും ഇല്ലാത്തവള് ഏത് വകുപ്പിലാ ഇവിടെ കയറി സംസാരിക്കുന്നത്? ബന്ധം ശരിയാവുന്നത് സ്റ്റാൻഡേർഡ്സ് സെയിം ആവുമ്പോഴാ. ആകാശവും ഭൂമിയും ഒരുമിച്ചാവുന്നത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുപോലെയാ, തെരുവിലെ ചെളി ആരും കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാറില്ല. ശിവൻകുട്ടി പറഞ്ഞതാ ശരി. ദേവേട്ടനും ജാനകിയടുത്തേക്കും രുദ്രനും പ്രശ്നമൊന്നും ഇല്ലെങ്കി പുറത്തുള്ളവരൊക്കെ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം എന്താ? ഐ തിങ്ക് ഈ വിഷയത്തെ പറ്റിയുള്ള ചർച്ചയെല്ലാം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഞാൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ സോണിയയെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. ഗ്രേറ്റ്, നൗ ദിസ് ഈസ് ഫൈനൽ. ശേഖറിനെ കണ്ട് വിവാഹത്തിന് ഡേറ്റ് തീരുമാനിക്കാൻ പോവാ. ആയിക്കോട്ടെ പപ്പാ. ഞാൻ രുദ്രൻ ഒബ്രോയ് നിങ്ങളുടെ മകൾ സോണിയ ശേഖറിനെ വിവാഹം ചെയ്യുവാൻ തയ്യാറാണ്. സോമ്യ, എന്തെടുത്തി? നിനക്കെന്താ പറ്റിയേ? എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. സോമ്യ, നിനക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നീ എന്താ എന്റെ നേരെ നോക്കാത്ത? ഒന്നുമില്ല എടുത്തി. അതെ, എന്റെ കണ്ണിൽ എന്തോ ഒരു പൊടി വീണതാ. അത് അതുകൊണ്ടാ. ഞാൻ നോക്കട്ടെ കാണിച്ച്? അത് അത് സാരമില്ല എടുത്തി, ഞാൻ വെള്ളമൊഴിച്ച് കഴുകിക്കോളാം, അത് ശരിയായിക്കോളും. നീ എന്താ ആ കയ്യിൽ ഒളിപ്പിച്ചിരിക്കുന്നത്? എന്താ സൗമ്യ നിന്റെ കയ്യിൽ? ഞാൻ നോക്കട്ടെ. എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലേ എടുത്തമ്മേ. ഉണ്ട്, ഞാൻ നോക്കട്ടെ. ഒന്നുമില്ല എടുത്തമ്മേ. ഇനി കാണിച്ചേ, ഞാൻ നോക്കട്ടെ. ഇത് താലിമാലയല്ലേ? ഇത് ആരുടെയാ സൗമ്യ? അല്ല, നിനക്ക് ഇതുകൊണ്ട് എന്താ കാര്യം? അത് അതൊന്നുമില്ല എട്ടത്തമ്മേ. അത് കോളേജിലൊരു നാടകം നടത്തുന്നുണ്ട്, അതിനുള്ള പ്രോപ്പർട്ടിയാ. എന്താ എട്ടത്തമ്മേ കാര്യം? എട്ടത്തമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? ഇല്ല സൗമ്യ. താഴത്തെ സംസാരത്തിനിടയിൽ നിനക്കെന്താ പറ്റിയത്? നീ എന്തിനാ പെട്ടെന്ന് ഓടി മുകളിലേക്ക് പോകുന്നത്? സൗമ്യ, സത്യം പറ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്റെ എട്ടത്തമ്മേ, എനിക്ക് എന്ത് കുഴപ്പമുണ്ടാവന? എനിക്ക് വല്ലാതെ കണ്ണ് റിട്ടിട്ടാവുന്നു. ഞാനത് കഴുകിക്കോട്ടെ. Yeah, I'm feeling much better. Thank you, Commissioner. നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ എവിടം വരെ എത്തി എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ആ സ്നൈപ്പറിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം? Yeah, yeah, I agree. ഞാൻ കണ്ടതാണ്, പക്ഷേ വളരെ ദൂരത്തു നിന്നല്ലേ കണ്ടത്. I really couldn't make it. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല സാർ. We have to find it, okay? All right, sir. Yes, yeah, yeah. Thank you very much. Please, വീണ്ടും ആ വിഷയം തുടങ്ങല്ലേ. രുദ്രൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ആസ് എ ഫാമിലി വി മസ്റ്റ് സപ്പോർട്ട് ഹിം. അതുമല്ല, ഞാൻ സോണിയെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അന്വേഷിച്ചു. ഷീസ് എ വെരി വെരി ഗുഡ് ഗേൾ. എന്റെ അഭിപ്രായത്തിലും രുദ്രൻ ആൻഡ് സോണിയ വിൽ ബി എ പെർഫെക്റ്റ് മാച്ച്. എന്താ വലിയ തറവാട്ടുകാരി ആയോണ്ട പാരമ്പര്യവും സ്റ്റേറ്റസും ഒക്കെ ചേരുമല്ലോ. എക്സാക്ട്.
ഒരു കല്യാണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ടില്ല. ഇത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്ന് താൻ മാത്രമാണ് ചിന്തിക്കുന്നത്. രുദ്രന്റെ മനസ്സിൽ എന്താണെന്നോ രുദ്രൻ എന്തിനു വേണ്ടിയാ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നോ ഒന്നും നമുക്കറിയില്ല ശിവൻ. രുദ്രന്റെ ഈ തീരുമാനം ശരിയല്ല ശിവൻ, അവൻ വളരെ വലിയൊരു തെറ്റാ ചെയ്യാൻ പോകുന്നത്. തുടങ്ങി നിന്റെ പ്രോബ്ലം പ്രോബ്ലം എന്താണ് അനിക? ഇതിലെല്ലാം പെർഫെക്റ്റ് അല്ലേ, എന്തിന്റെ കുറവുള്ളത്? സ്നേഹം. പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത രണ്ടുപേർ ഒരുമിച്ച് ജീവിച്ചാൽ അതൊരിക്കലും ഒരു ജീവിതം ആവില്ല ശിവൻ. യു നോ വാട്ട്, ദിസ് റിലേഷൻഷിപ്പ് വിൽ ബി ഫൈൻ. ഈ ബന്ധത്തിന് ഒരു കുഴപ്പം ഉണ്ടാവില്ല. രുദ്രൻ ഈ ബന്ധത്തിന്റെ വില എന്താണെന്ന് നന്നായിട്ട് അറിയാം. കാരണം ഈ നടക്കാൻ പോകുന്ന ബന്ധത്തിന് പിന്നിൽ രണ്ട് വലിയ കമ്പനികളുടെ ഫ്യൂച്ചറാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. വിവാഹ ബന്ധത്തെ ഇങ്ങനെ ഒരു ബിസിനസ് ഡീലാക്കി മാറ്റുന്നത് ബിസിനസ്സിലുള്ള കല്യാണമല്ല, ഇങ്ങനെ തന്നെയാണ് നടക്കുന്നതനിക്ക, നിനക്കറിയാഞ്ഞിട്ടാണ്. ബിസിനസ് വിപുലീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ബന്ധങ്ങൾ ഒരിക്കലും നിലനിൽക്കില്ല. ഇത് നല്ല അവസരമാണ്, സെൻഡ് ചെയ്തേക്ക്. ഓൾറൈറ്റ്. ഡൺ. രുദ്രൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഒരിക്കലും രുദ്രന്റെ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞതാണ് രുദ്രനോ? എന്തൊക്കെയാ നീ പറയുന്ന അനിക? രുദ്രന്റെ കല്യാണം കഴിഞ്ഞതാ ശിവൻ. നിനക്ക് പിന്നെ ഭ്രാന്തായോ? ഞാൻ സത്യം പറയുന്നത്, രുദ്രനും സൗമ്യയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞതാണ് ശിവൻ. You become mad. എന്നാ താൻ തന്നെ ഒന്ന് നോക്ക്. ശിവ, എനിക്ക് ദേഷ്യം വരുന്നില്ലേ ഓം? എല്ലാവരുടെ മുമ്പിൽ വന്ന് ഇവൻ ഈ ഫാമിലിക്ക് വേണ്ടി എന്തോ ചെയ്യാൻ പോകണമെന്ന് പ്രസംഗിച്ചപ്പോ ഞാൻ വിചാരിച്ചത് ഇവൻ റെസ്പോൺസിബിൾ ആയിരുന്ന വലിയവനായിരുന്ന, പക്ഷെ അല്ല. ഒരു അക്ഷരം വേണ്ടി പോരുത്. നീ ഇക്കാര്യം ഞങ്ങളോട് എന്തിനാ മറച്ചു വെച്ചത്? നിന്റെ ഏട്ടന്മാരോട്? ശിവട്ടെ, ഞാൻ പറയുന്നത് ശിവൻ പറയുന്നത് തന്നെയാണ് ശരി. എല്ലാം സഹിക്കാൻ നീ ഞങ്ങളോട് എന്തിനാ കള്ളം പറഞ്ഞേ? കള്ളം പറയുന്നവരോട് എനിക്ക് വെറുപ്പാണെന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ട് അറിയാം. എന്തിനാ നീ കള്ളം പറയാൻ തയ്യാറായി? സൗമ്യ, ഇത് എപ്പോഴാ നടന്നേ? ഞാൻ എന്താ പറയാ? അന്നൊരു ദിവസം നോൺസെൻസ് ആണ്, ഇതിന് യാതൊരു അർത്ഥവുമില്ല. ഞാൻ റോമിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമായിരുന്നു. റോമി ഒരു സൈക്കോ ആയിരുന്നു. അവിടുന്ന് രക്ഷപ്പെട്ട് വരുന്ന വഴി എങ്ങനെയോ കമ്മ്യൂണിറ്റി സെന്ററിൽ വന്ന് കയറി. അവിടെ വെച്ച് അവർ ഞങ്ങളെ നാടൻ ചാരായം കുടിപ്പിച്ചു. അതിനുശേഷം എന്താ നടന്നതെന്ന് എനിക്ക് അറിയില്ല. ശിവേട്ട, ഞാൻ താലി കെട്ടിയത് എപ്പോഴാന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. ശിവേട്ട, ഞാൻ സത്യം പറയുന്നേ, ഈ കല്യാണം എന്ന് പറയുന്നത് വെറും ഒരു അബദ്ധമാണ്. ഇറ്റ് ഡസ് നോട്ട് മീൻ എനിത്തിങ്. ആർ യു മാഡ്? വാട്ട് ഡു യു മീൻ ബൈ ഡസ് നോട്ട് മീൻ എനിത്തിങ്? നീ സൗമ്യയായിട്ട് കല്യാണം കഴിച്ചതാണ് രുദ്ര. ആ കല്യാണത്തെ ഞാൻ അംഗീകരിക്കില്ലെന്ന് പറയുന്നേ. അംഗീകരിക്കാത്ത കല്യാണത്തിന് എന്ത് വില ഉള്ളത് ശിവേട്ടാ? പറയും. സൗമ്യയുടെ അഭിപ്രായം ഇത് തന്നെയാണോ? സത്യം എന്താന്ന് പറയേ സൗമ്യ. ഈ കല്യാണം ലഹരിക്ക് മുകളിൽ നടന്ന ഒരു അബദ്ധമാണെന്നും ഇതിന് യാതൊരു വിലയില്ലെന്നാണ് രുദ്രൻ പറയുന്നത്. എനിക്ക് നിന്നിൽ നിന്നാണ് അറിയേണ്ടത്, നീ ഈ കല്യാണത്തിന് എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടോ? തുറന്നു പറയേ. ഞങ്ങൾക്കന്നൊരു തെറ്റ് പറ്റി എന്നുള്ളത് ശരിയാ. അന്ന് ഞങ്ങള് രണ്ടുപേർക്കും വലിയ ബോധമില്ലായിരുന്നു. എന്നാലും ഞങ്ങള് കേട്ടില്ലേ, ഞാനും ഇത് തന്നെ ആദ്യം പറഞ്ഞു, ലഹരിയുടെ പുറത്ത് നടന്നൊരു അബദ്ധം ഇത്. അതുപോലെ കല്യാണത്തിന്റെ കാര്യം മറക്കുമെന്ന് ഞങ്ങൾ പരസ്പരം ഡിസൈഡ് ചെയ്തിരുന്നതാ. ഇൻഫാക്ട് ഞങ്ങൾ അത് മറന്നിരിക്കുമായിരുന്നു. അല്ല, ശിവടം തന്നെ ആലോചിച്ച് നോക്ക്, സൗമ്യയും പിന്നെ ഞാനും ഞങ്ങൾ തമ്മിൽ വലിയ ചേർച്ചയൊന്നുമില്ല. സൗമ്യ, നീയാണ് പറയേണ്ടത്. ശിവേട്ട, ഇവളും അത് തന്നെ പറയുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും ഈ കല്യാണത്തിന് ഒരു വിലയും കാണുന്നില്ല. നിനക്ക് മിണ്ടാതെ നിൽക്കാൻ പറ്റുമോ? എന്താണെങ്കിലും സൗമ്യയിൽ നിന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. സൗമ്യ, നീ പറ, ഇല്ലെങ്കിൽ ഈ ക്രോസ് വിസ്താരം നടന്നുകൊണ്ടിരിക്കും.
രുദ്രൻ ഞങ്ങളുടെ കല്യാണത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇതിനൊരു വിലയില്ലെന്ന് തന്നെയാണ് അർത്ഥം. ഓക്കേ, ദാറ്റ് മീൻസ് അപ്പോൾ ഇവിടെ യാതൊരു പ്രോബ്ലവും ഇല്ല. അത് തന്നെ ശിവേട്ടാ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ കാര്യം നിങ്ങളും അങ്ങ് മറന്നേക്ക്. ഓക്കേ, ലെറ്റ്സ് ജസ്റ്റ് ഫോർഗെറ്റ് അബൌട്ട് ദിസ്. അതെങ്ങനെയാ മറക്കാൻ പറ്റുന്നേ? കല്യാണമാണ് ശിവൻ നടന്നിരിക്കുന്നത്. ഇവര് രണ്ടുപേരും പറഞ്ഞ എന്താണെന്ന് നീയും കേട്ടതല്ലേ അനിക. ഈ കല്യാണത്തിന് യാതൊരു അർത്ഥവുമില്ല. ഇറ്റ് വാസ് എ മിസ്റ്റേക്ക്. അബദ്ധത്തിലായാലും അബോധാവസ്ഥയിലായാലും കല്യാണം കഴിഞ്ഞിരിക്കുന്നു. കല്യാണം കുട്ടിക്കളിയൊന്നുമല്ല. അബോധാവസ്ഥയിലാണെങ്കിലും ഇവരഗ്നിസാക്ഷിയായി താലി കെട്ടി എന്നുള്ളത് സത്യമല്ലേ? മരണം വരെ ഒന്നിച്ചു കഴിഞ്ഞോളാന്ന് പ്രതിജ്ഞ എടുത്തവരെ അവര്. ഇവർക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ല. രണ്ടുപേരും ഈ കല്യാണത്തിന് വില കൽപ്പിക്കുന്നില്ല. Then that's it, that's fair, okay? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ചില ഡിസിഷൻസ് എടുക്കേണ്ടി വരും. That is quite natural. അങ്ങനെ സംഭവിക്കുന്ന കല്യാണം ഒരിക്കലും കല്യാണമല്ല. It's a compromise, okay? അങ്ങനെ നടക്കുന്ന കല്യാണത്തിന് ഒരു അർത്ഥവുമില്ല. You can't take it seriously. ശിവൻ, താൻ ശരിക്കും അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? അത് തന്നെയാണ് സത്യം. അങ്ങനെ ഒരു കല്യാണത്തിന് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ഈ അഞ്ചു പേരല്ലാതെ രുദ്രന്റെയും സൗമ്യയുടെയും കല്യാണം കഴിഞ്ഞ കാര്യം മറ്റാരും ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അവര് തന്നെ പറയുന്നു ലഹരി മൂത്തപ്പോൾ നടന്ന കല്യാണമാണെന്ന്. ദാറ്റ് മീൻസ് ഈ വിവാഹം ഇനി അവരുടെ മനസ്സിൽ പോലും ഉണ്ടാവില്ല. പ്രശ്നം തീർന്നില്ലേ? വിവാഹം ഓൾറെഡി നടന്നു കഴിഞ്ഞില്ലേ ദേവൻ? ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ്. എന്തിനാ നമ്മൾ ഈ കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? നമ്മളല്ലാണ്ട് പിന്നെ ആരാ ചെയ്യേണ്ടത്? നമ്മുടെ കുട്ടികളെ ശരിയും തെറ്റും പഠിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഓ പ്ലീസ് സ്റ്റോപ്പ് ദിസ് ജാനകി. ഇപ്പൊ നടക്കുന്നത് തന്നെയാണ് അതിന്റെ ശരി. നാളെ ശേഖർ വരുന്ന അത് ഉറപ്പിക്കാൻ വേണ്ടിയാ. ആൻഡ് ഐ ഡോണ്ട് വാണ്ട് എനി ട്രബിൾ. നാളെ നേരം വിളിക്കുമ്പോഴേക്കും രുദ്രൻ ചെയ്ത ഈ സ്റ്റുപ്പിഡിറ്റി എല്ലാം നീ മുഴുവനായി അന്ന് മറന്നേക്കണം. ചില കാര്യങ്ങളൊക്കെ നീ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. വാട്സ് റോങ് വിത്ത് യു ദേവൻ? രുദ്രന്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ്. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റൊരു പെണ്ണിന്റെ കൂടെ അവന്റെ വിവാഹം എങ്ങനെ നടത്തും? അതിന് ഞാൻ ഇവിടെ ആരെ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ. ഇത് അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള തീരുമാനല്ലേ. ഓബ്വിയസ്ലി ദാറ്റ് മീൻസ് അവൻ സൗമ്യമായുള്ള വിവാഹം അംഗീകരിക്കുന്നില്ല. അതൊരു വലിയ തെറ്റാണ്. ഒരച്ഛൻ എന്ന നിലയിൽ അവനെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? ഒരു കാര്യം നീ ശ്രദ്ധിച്ചു കേട്ടോ, എന്തെങ്കിലും കാരണത്താൽ ഈ ഡീല് ക്യാൻസൽ ആയി പോയാ ഞാൻ അത് സഹിച്ചെന്ന് വരില്ല. ഇത്രയും കാലം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എല്ലാം ചെയ്തു. ഒരു ഭാര്യ എന്ന സ്ഥാനം പോലും നിങ്ങൾ എനിക്ക് തന്നിട്ടില്ല. ഒരു കാര്യം പറയാം, മറ്റെന്തിനേക്കാളും എനിക്ക് വലുതെന്റെ കുട്ടികളാണ്. അവർക്ക് എന്തെങ്കിലും ദോഷം വരുന്ന കാര്യം കണ്ടു നിൽക്കാൻ ഒരിക്കലും എനിക്കാവില്ല. അങ്ങനെ എന്തെങ്കിലും ദോഷം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഈ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല ദേവൻ, ഒരിക്കലും സമ്മതിക്കില്ല. എന്താ ജാനകി, എന്നെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ നോക്കുകയാണോ? അതത്ര നല്ലതിനല്ല. രുദ്രന്റെ കല്യാണം നടന്നിരിക്കും. വധു സോണിയ ശേഖർ തന്നെ ആയിരിക്കുകയും ചെയ്യും. എനിക്ക് നിങ്ങളുടെ ചെറുമക്കളുമായിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കണം. മോനെ, ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്ക. ശിവൻ, നിന്റെ വൈഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ? നിന്റെ വൈഫിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം. മോളിത് സെർവ് ചെയ്യൂട്ടോ. അങ്ങോട്ട് ചെല്ലേ.
ഹലോ ബോത്ത് ഓഫ് യു, ഹൗ ഈസ് യു? എന്റെ ഡാറ്ററിലോയെ പരിചയപ്പെടണ്ടേ, ദിയ ഒബ്രോയ്, ശിവൻകുട്ടിയുടെ വൈഫാ. നമസ്കാരം ആന്റി. ഇവളും ഭയങ്കര സ്വീറ്റാ. നിങ്ങളെല്ലാരും വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ ജ്യൂസ് സെർവ് ചെയ്യാൻ അവൾക്ക് ഒരു ആഗ്രഹം. ഇന്നത്തെ കാലത്ത് നല്ല മരുമകളെ കിട്ടാൻ പാടില്ല. എന്റെ മരുമോളി ശരിക്കും പറഞ്ഞ പത്തരം മാറ്റിന്റെ പൊന്നാണേ. എന്റെ ശിവൻകുട്ടിക്ക് ഭയങ്കര ലക്സാ. എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ചൊരു ഫോട്ടോ എടുത്താലോ? അതിനെന്താ ചെല്ലു മോളെ. Sorry. You should be. എന്നു പറഞ്ഞ? എന്നു പറഞ്ഞാ നീ എന്നെ വന്ന് ഇടിച്ചില്ലേ, നീ എന്നെ ഹേർട്ട് ചെയ്തില്ലേ, അപ്പൊ ഒരു സോറി പറയുന്നതിൽ തെറ്റില്ല. ബൈ ദ വേ, കൺഗ്രാചുലേഷൻസ്. അതിപ്പോ എന്തിനാ? നിന്റെ കല്യാണം ഉറപ്പിക്കാൻ പോവല്ലേ. നിങ്ങൾ വെറും ഒരു ബിസിനസ് മാനാ, അച്ഛനല്ല. മിസ്റ്റർ ഒബ്രോയ്, വാക്കുറപ്പിക്കൽ ചടങ്ങ് നമുക്ക് ആരംഭിക്കാം. ഷുവർ. വാസോണിയ, രുദ്ര, ഒരു മിനിറ്റ്. മിസ്റ്റർ ഓബ്രോയ്, ഇവിടുത്തെ ടി വി ഒന്ന് ഓൺ ചെയ്തു തരാമോ? സോറി, ടി വി ഒന്ന് ഓൺ ചെയ്യണം പ്ലീസ്. രുദ്ര, ടി വി ഓൺ ചെയ്യ. പ്രശസ്ത ഇൻഡസ്ട്രിയലിസ്റ്റായ ദേവൻ ഒബ്രോയുടെ മകൻ രുദ്രൻ ഒബ്രോയും ദുബായിലെ പ്രശസ്ത ഇൻഡസ്ട്രിയലിസ്റ്റ് ശേഖറിന്റെ മകൾ സോണിയമായിട്ടുള്ള വിവാഹ വാക്കുറപ്പിക്കൽ ചടങ്ങ് ഇന്നാണെന്ന് അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യൂസുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ മുമ്പിൽ ഈ സ്ക്രീനിൽ തെളിയാൻ പോകുന്ന വീഡിയോ രുദ്രൻ ഒബ്രോയുടെ വിവാഹ ചടങ്ങുകളുടേതാണ്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ആ ചടങ്ങിന്റെ വീഡിയോ ഇതാ ഇനി നിങ്ങളും കാണുവിൻ. ആദ്യം നിങ്ങൾ മൂത്ത മകന്റെ സമ്മതം അറിയാതെ അവന്റെ ബന്ധം ഉറപ്പിച്ചു. അവൻ വിവാഹത്തിന് വിസമ്മതിച്ചപ്പോ ഉടനെ ഇളയ മകനുമായിട്ട് അങ്ങ് വിവാഹം ഉറപ്പിച്ചു. ആ പയ്യനോ വിവാഹം കഴിഞ്ഞവനും. മിസ്റ്റർ ശേഖർ, പ്ലീസ് ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കണം. ഓ മിസ്റ്റർ ഒബ്രോയ്, ഇനി എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കണ്ട. ഞാനും ഒരു ബിസിനസ് മാനാ, പക്ഷേ ഞാൻ എന്റെ മക്കളുടെ അച്ഛനും കൂടിയാണ്. യു നോ ദാറ്റ്? നിങ്ങൾ വെറും ഒരു ബിസിനസ് മാനാ, അച്ഛനല്ല. ഒരച്ഛനായിരുന്നുവെങ്കിൽ സ്വന്തം ബിസിനസ് ഡീലിനെ മക്കളുടെ സന്തോഷത്തിനേക്കാൾ വലുതായി കാണുമായിരുന്നില്ല. മിസ്റ്റർ ഒബ്രോയ്, നിങ്ങൾ ഞങ്ങളുമായി ബന്ധത്തിന് മാത്രമല്ല ബിസിനസ്സിന് പോലും യോഗ്യനല്ല. മറ്റൊന്നുകൂടി, നിങ്ങൾ ഞങ്ങളെ വീണ്ടും അപമാനിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ല. യു ഹാവ് ടു പേ ഫോർ ഇറ്റ്. വാമോടെ പോകാം.
ഈ വീഡിയോ എങ്ങനെ ലീക്ക് ആയത്? ഒരു മകൻ ഒന്നിനും കൊള്ളാത്തവനായി പോയി. നീയും അവന്റെ താളത്തിനൊത്ത് തുള്ളാൻ പോവാണോ? മക്കൾ അച്ഛന് അഭിമാനമാകേണ്ടവരാ. പക്ഷെ നിങ്ങൾ രണ്ടും കൂടി എന്റെ അഭിമാനം കുട്ടിച്ചോറാക്കി എന്ന് പറഞ്ഞാ മതിയല്ലോ. മിണ്ടാതെ നിൽക്കാതെ എന്തെങ്കിലും വാദമൊന്നും പറയടാ. പറയുന്നുണ്ടോ നീ? വേണ്ട, വല്ലിച്ചൻ രുദ്രൻ എന്നിരക്ക് കൈയോങ്ങാൻ പാടില്ല. ശിവ, നീ അച്ഛന്റെയും മകന്റെയും ഇടയിൽ കയറി സംസാരിക്കണ്ട. ഇതൊരു അച്ഛൻ മകനോട് സംസാരിക്കുന്നതായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇടയിൽ കയറില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ബിസിനസ് മാൻ തന്റെ ബിസിനസ് അസറ്റിനോടാണ് സംസാരിക്കുന്നത്. ശിവൻ, ഇന്നലെ രുദ്രൻ ഈ ബന്ധത്തിന് സമ്മതമാണെന്ന് അറിയിച്ചുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ബട്ട് ദിസ് ഇസ് ടു മച്ച്. This is beyond the limits. ഈ ഡീൽ നടക്കാൻ വേണ്ടി വലിച്ചൻ ഓംകാരന്റെ സന്തോഷം കാണാൻ ശ്രമിച്ചില്ല, രുദ്രന്റെ സന്തോഷമാണെന്ന് അറിയാൻ പോലും ശ്രമിച്ചില്ല. സ്വന്തം ഡീൽ മാത്രമേ നോക്കിയുള്ളൂ. പക്ഷേ ഇന്ന് ഈ ഡീൽ നടക്കാത്ത കാരണം വല്ലിച്ചൻ എന്റെ അനിയന്റെ മേത്ത് കൈയോങ്ങാമെന്നുള്ള വിചാരം വേണ്ട. So what? ഞാൻ ഈ വിവാഹത്തിലൂടെ ഒരു ബിസിനസ് ഡീലാണ് കണ്ടതെങ്കിൽ അതിലെന്താ തെറ്റ്? നീ ഒരു ഡീലിന് പുറത്തല്ലേ ദീയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയത്? അല്ലാന്ന് പറയാൻ പറ്റുമോ നിനക്ക്? നീയും എപ്പോഴും പറയാറുണ്ടല്ലോ എല്ലാ ബന്ധങ്ങളും ഒരു ഡീലിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. Don't you keep saying that? ആ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് എന്റെ അഭിപ്രായം മാത്രമായിരുന്നു. ഓമിനും രുദ്രനും ആ അഭിപ്രായം ഇല്ലായിരുന്നു. ഞാൻ സ്വയം വിൽക്കാൻ തയ്യാറാണ്. പക്ഷേ ആരെയും എന്റെ സഹോദരന്മാരുടെ സന്തോഷം വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഓ മൈ മദർ, ഇത്രയൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടന്നിട്ടും നമ്മൾ ഇതൊന്നും അറിയാതെ പോയല്ലോ. രുദ്രൻ ശരിക്കും സൗമ്യയെ കല്യാണം കഴിച്ചോ? നിനക്കിത് നേരത്തെ അറിയായിരുന്നോ? ഇന്നലെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നെല്ലാം പ്ലാൻ ചെയ്ത് വന്നപ്പോഴേക്കും ന്യൂസ് എങ്ങനെ പുറത്തു വന്നെന്നറിയില്ല. സ്റ്റോപ്പ് ദിസ് ഡ്രാമ ശിവ, പ്ലീസ് സ്റ്റോപ്പ് ഇറ്റ്. ഈ വീഡിയോ നീ അറിയാതെ ഇവിടെ നിന്ന് പുറത്തു പോകില്ല. വലിച്ച എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.